കോളേജിൽ എന്തെങ്കിലും പ്രോഗ്രാമോ കാര്യങ്ങളോ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു ഈസി പീസി മേക്കപ്പ് ആട്ടോ ഞാൻ ഇന്ന് ട്രൈ ചെയ്യുന്നത്. ഭയങ്കര സിമ്പിളാണ്. ഫസ്റ്റ് തന്നെ ഞാൻ സ്കിൻ കെയർ ആണ് ചെയ്യാറ്. ഫസ്റ്റ് ഞാൻ ഒരു ക്ലെൻസർ യൂസ് ചെയ്തിട്ട് ക്ലെൻസ് ചെയ്തു. ഇത് ആബ്സ് ഗുഡ്നെസ്സിൻ്റെ ഒരു ഫേസ് ക്രീമാണ്. അതേപോലെ ഇത് ന്യൂട്രിജീനയുടെ ഒരു സൺസ്ക്രീനാണ്. ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യുകയാണ് ഞാൻ. രണ്ടും കൂടെ കുറച്ചെടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ഫേസിൽ, കയ്യിൽ, ചെവിയിലും കഴുത്തിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തു. എന്നിട്ട് ജെന്റിലായിട്ട് ഒന്ന് മസാജ് ചെയ്തു. ഇത് ഒരു സെറ്റിംഗ് സ്പ്രേ ആണ്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫേസിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ എൻവൈബയുടെ ഈ ഒരു കൺസീലർ ആണ് എടുക്കുന്നത്. ഇത് മിൽക്ക് ചോക്ലേറ്റ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ് കേട്ടോ. ഇത് വെച്ചിട്ട് ഞാൻ എവിടെയൊക്കെയാണ് കൺസീൽ ചെയ്യാറ് പൊതുവെ, അവിടെയൊക്കെ ഞാൻ ഒന്ന് കൺസീൽ ചെയ്ത് കൊടുക്കുകയാണ്. എൻ്റെ അണ്ടർ ഐസ് അവിടെയൊക്കെയാണ് എനിക്ക് കൂടുതലും കൺസീൽ ചെയ്യാൻ ആവശ്യമുള്ളത്. ഓക്കെ, നന്നായിട്ട് കൺസീൽ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു ബ്രഷാണ് ഇവിടെ എടുക്കുന്നത്. ഈ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം. ബ്ലെൻഡ് ചെയ്യേണ്ടത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് കയ്യോ മേക്കപ്പ് സ്പഞ്ചോ എന്ത് യൂസ് ചെയ്തിട്ടും നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തു. എന്നിട്ട് ഇത് പോൺസിൻ്റെ ബി ബി ക്രീമാണ്. ഈ ഒരു ക്രീം എടുത്തിട്ട് നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇന്ന് ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നില്ല, ഈ ഒരു ബി ബി ക്രീം മാത്രമാണ് യൂസ് ചെയ്യണത്. ഡോട്ട് ഡോട്ട് ആയിട്ട് അപ്ലൈ ചെയ്തിട്ട് ഒരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഈ ബി ബി ക്രീമിൻ്റെ റിവ്യൂ മുന്നേ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഇത് നല്ലൊരു ബി ബി ക്രീമാണ്. ഷെയ്ഡ് ഐവറിയാണ് കേട്ടോ. നന്നായിട്ട് കഴുത്തിലൊക്കെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഇത് സാധാ ഒരു ടാൽക്കം പൗഡറാണ് കേട്ടോ. ഇത് വെച്ചിട്ടാണ് ഇന്ന് സെറ്റ് ചെയ്യുന്നത്. വേറെ എന്താ പറയുക, കോമ്പാക്ട് പൗഡർ ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഇത് ഐബ്രോസിന് വേണ്ടിയിട്ട് സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ഐബ്രോ പെൻസിലാണ്. ഈ ഒരു ഐബ്രോ പെൻസിലാണ് ഇന്ന് ഞാനിവിടെ യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ ബ്രഷ് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് കോംപ് ചെയ്തു. എന്നിട്ട് ലൈൻ ചെയ്തിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നും കൂടെ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒന്ന് കോംപ് ചെയ്തു കേട്ടോ. ഇത് വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ സ്വീറ്റസ്റ്റ് കാൻഡി എന്ന് പറഞ്ഞൊരു അടിപൊളി ഐ ഷാഡോ പാലറ്റാണ്. ഇതിലുള്ള ഐലിഡ് എന്ന് പറഞ്ഞ ഈ ഒരു പിങ്ക് കളറുള്ള ഷെയ്ഡ് എടുക്കുകയാണ്. നന്നായിട്ട് ഐലിഡിൽ മൊത്തം അപ്ലൈ ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ഫ്ലഫി ബ്രഷ് എടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. ബിഗ്നേഴ്സിന് പറ്റൊരു ഐ ഷാഡോ പാലറ്റാട്ടത്. എന്നിട്ട് ഈ ട്രാൻസിഷൻ എന്ന് പറഞ്ഞൊരു ബ്രൗൺ കൈൻഡ് ഓഫ് ഷെയ്ഡ് എടുത്തിട്ട് ഔട്ടർ കോർണറിൽ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ദാ ഈ ഒരു ഐലിഡ് ഷെയ്ഡ് ഒന്നും കൂടെ എടുത്തിട്ട് അവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. എന്നിട്ട് ദാ ഈ ഒരു വൈറ്റ് ഷെയ്ഡ് എടുക്കുകയാണ്. എന്നിട്ട് ഇന്നർ കോർണറിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതേപോലെ ബ്രോ ബോണിലും ഈ സെയിം ഷെയ്ഡ് അപ്ലൈ ചെയ്ത് കൈ വെച്ചിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തു. എന്നിട്ട് ഈ ഒരു ഐലിഡ് ഷെയ്ഡ് തന്നെ എടുക്കുകയാണ്. എന്നിട്ട് കണ്ണിൻ്റെ താഴെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തു. ഇത് പ്ലമ്മിൻ്റെ കാജലാണ്. ഈ ഒരു കാജലാണ് ഇന്ന് യൂസ് ചെയ്യുന്നത്. ഇത് വെച്ചിട്ട് ഞാൻ ടൈറ്റ് ലൈനാണ് എഴുതി കൊടുക്കുന്നത്. നന്നായിട്ട് എഴുതി കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ഒരു വൈറ്റ് ഐ പെൻസിലാണ്. അത് വെച്ചിട്ട് ഞാൻ വാട്ടർ ലൈന് നന്നായിട്ട് എഴുതി കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് എഴുതണം. ഇത് ഡാസ്ലറിൻ്റെ ഒരു ഐ ലൈനറാണ്. ഈ ഒരു ഐ ലൈനറാണ് ഇന്ന് യൂസ് ചെയ്യുന്നത്. ഇത് വെച്ചിട്ട് ജസ്റ്റ് ഒരു വിങ്ഡ് ഐ ലൈനറാണ് ഞാൻ ചെയ്യുന്നത്. നന്നായിട്ടൊരു വിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് എഴുതി കൊടുക്കുകയാണ്. കുറച്ച് കട്ടിയിലാണ് എഴുതുന്നത്. ഇതേപോലെ തന്നെ മറ്റേ കണ്ണും ഞാൻ നല്ലൊരു ഭംഗിയിൽ വിങ് കൊടുക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ വിങ് എഴുതലാണ് ഭയങ്കര ബുദ്ധിമുട്ട്. രണ്ടും ഒരേപോലെ ആവണ്ടേ. എന്നിട്ട് ഞാൻ ഐലാഷസ് ഒന്ന് കേൾ ചെയ്യുകയാണ് കേട്ടോ. നന്നായിട്ട് കേൾ ചെയ്തു. ഇത് മേബ്ലിൻ്റെ കൊളോസൽ വാട്ടർ പ്രൂഫ് മസ്കാരയാണ്. അടിപൊളി മസ്കാരയാണ്. ഈ ഒരു മസ്കാര യൂസ് ചെയ്തിട്ട് നന്നായിട്ട് മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു മസ്കാര തന്നെയാണ്. നല്ലൊരു വോളിയം ഫീൽ ചെയ്യിപ്പിക്കും. ഐ മീൻസ് വോളിയം കൊടുക്കും ശരിക്കും പറഞ്ഞാൽ. ഓക്കെ, ഇത് എൻവൈബയുടെ റൺവേ ലിപ്സ്റ്റിക് ആണ്. ഷെയ്ഡ് ട്രെൻസ് 4 എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. ഓക്കെ, ഈ ഒരു ഷെയ്ഡ് വെച്ചിട്ടാണ് ഞാൻ ബ്ലഷ് അപ്ലൈ ചെയ്യുന്നത്. നന്നായിട്ട് ബ്ലഷ് ചീക്സിലും നോസിലും ചിന്നിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഒരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് ആട്ടോ ഇത്. ഇത് വെച്ചിട്ട് ഞാൻ കൂടുതലും ബ്ലഷാണ് അപ്ലൈ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ നേരത്തെ യൂസ് ചെയ്ത ബ്രഷ് ഇല്ലേ, നമ്മൾ ഫൗണ്ടേഷനൊക്കെ ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഫൗണ്ടേഷൻ അല്ല കൺസീലർ ബ്ലെൻഡ് ചെയ്യാൻ, അത് യൂസ് ചെയ്തിട്ട് ആ സെയിം ബ്രഷ് യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. എക്സ്ട്രാ ഉണ്ടെങ്കിൽ അതൊന്ന് റെഡി ആയിക്കോട്ടെ, സെറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇത് എൻവൈബയുടെ ഒരു കോൺടോർ സ്റ്റിക്കാണ്. ഇത് വെച്ചിട്ടാണ് ഇന്ന് കോൺടോർ ചെയ്യുന്നത്. നന്നായിട്ട് എവിടേക്കാണോ കോൺടോർ ചെയ്യേണ്ടത് അവിടെയൊക്കെ കോൺടോർ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഈയിടെ ആയിട്ടാണ് കൂടുതലും കോൺടോർ സ്റ്റിക്ക് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഇത് നന്നായിട്ട് എവിടേക്കാണോ അപ്ലൈ ചെയ്യേണ്ടത് അവിടെയൊക്കെ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊരു ബ്രഷ് വെച്ചിട്ട് ആദ്യം തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. എന്നിട്ട് ഞാൻ കൈ വെച്ചിട്ട് ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാനിത് ഇൻസൈഡ് കോസ്മെറ്റിക്സിൻ്റെ ഹൈലൈറ്ററാണ്. ഇത് വെച്ചിട്ടാണ് ഇന്ന് ഹൈലൈറ്റർ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. മൂൺ സ്റ്റോൺ ബിസ് എന്ന് പറഞ്ഞ ഒരു ഷെയ്ഡാണ്, ഷെയ്ഡ് നമ്പർ 2. നല്ലൊരു പിഗ്മെൻറ്റഡ് ഹൈലൈറ്ററാണ് കേട്ടോ. ഇത് നന്നായിട്ട് ഞാൻ നോസ് ബ്രിഡ്ജിൻ്റെ അവിടെ മറ്റേ
ബ്രോ നമ്മുടെ ഐബ്രോസിൻ്റെ മുകളിലായിട്ട്, പിന്നെ അതേപോലെ ചീക്ക് ബോൺസിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യണം കേട്ടോ. നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് കൈ വെച്ചിട്ടാണ് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. ക്യൂപിഡ്സ് ബോ ചിന്നൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നേരത്തെ നമ്മൾ യൂസ് ചെയ്ത ഫ്ലഫി ബ്രഷ്, ഫ്ലഫി അല്ല, ഫൗണ്ടേഷനൊക്കെ ബ്ലെൻഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബ്രഷില്ലേ, ആ ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ലിപ്പിലുള്ള ആ ഒരു മേക്കപ്പൊക്കെ ഒന്ന് ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കളയാണ്. എന്നിട്ട് ഈ ഒരു ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യണത്. ഇത് പേർപ്പിളിൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണ്, മിനീസ് എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ ഷെയ്ഡ് മൈ ഫസ്റ്റ് സ്ലീപ്പ് ഓറോ അങ്ങനെ എന്തോ ഒരു ഷെയ്ഡാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല, ക്ലിയർ അല്ല. ഓക്കെ, അങ്ങനെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഞാൻ എന്താ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് വെച്ചിട്ട് നന്നായിട്ട് ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊരു പിങ്ക് ടോണുള്ള ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. ലോങ് ലാസ്റ്റിംഗ് ഒന്നുമല്ല, പക്ഷെ കുഴപ്പമില്ലാത്ത ഒരു ലിപ്സ്റ്റിക്കാണ്. എന്നിട്ടൊരു ടിൻറ്റഡ് ലിപ് ബാം ഞാൻ അതിൻ്റെ മുകളിലായിട്ട് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ഒരു ബ്രഷൊക്കെ വെച്ചിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. ഞാൻ പൊതുവെ ബ്രഷ് യൂസ് ചെയ്യാറുണ്ട് ബിക്കോസ് നല്ലൊരു ഒരു പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. നന്നായിട്ടൊരു ഫ്ലഫി ബ്രഷ്, ഗ്യാൻ ഫ്ലഫി ബ്രഷ് അല്ല, സോറി, എന്താണെന്നറിയില്ല, ആ പേര് തന്നെയാണ് വായിൽ വരുന്നത്. ഓക്കെ, നമ്മൾ നേരത്തെ ഫൗണ്ടേഷൻ അല്ല, നമ്മൾ ബി ബി ക്രീമാണ് യൂസ് ചെയ്തത്. ബി ബി ക്രീം അതുപോലെ കൺസീലർ ബ്ലെൻഡ് ചെയ്യാൻ യൂസ് ചെയ്ത സെയിം ബ്രഷ് ഉപയോഗിച്ചിട്ട് ബ്ലെൻഡ് ചെയ്തു. ഓക്കെ, ഇതാണ് നമ്മുടെ ഐ ലുക്ക് വരുന്നത്. ഇതാണ് നമ്മുടെ കംപ്ലീറ്റ് ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഈ ഒരു ലുക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഐ റിയലി ഹോപ്പ് യു ഗൈസ് ലൈക്ക് ദിസ് വീഡിയോ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ ഇതേപോലത്തെ കൂടുതൽ കൂടുതൽ വീഡിയോസ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.